ആൻഡ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ ഡേ 22 ആണ്. അപ്പോൾ ഇനി നമുക്ക് വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് 7 ദിവസം കൂടെ നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ എൻ്റെ റിസൾട്ടും നിങ്ങളുടെ എല്ലാവരുടെയും റിസൾട്ട് ഞാൻ മാർച്ച് 1 നമ്മളുടെ രാവിലത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഇന്നത്തത് കഴിഞ്ഞു, അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു സെറ്റ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ വീണ്ടും ഒരു സെറ്റ് അതും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യണം ഫോർ ബെറ്റർ എഫക്റ്റീവ് റിസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ച് ഇത്രയും ദിവസം പിന്നിട്ടു, ചിലവർക്ക് അത് പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, കുറച്ച് പേർക്ക് അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയവർക്കും പറ്റാത്തവർക്കും ആരും ഡീമോട്ടിവേറ്റഡ് ആവരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെയുള്ള ലൈഫ് മുന്നോട്ട് പോകുന്നത്, ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് വെച്ച് ബ്രേക്കേണ്ടി വരാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാവും. ഞാനിവിടെ ഇരുന്ന് പറയുന്നത് പോലെയല്ല, നിങ്ങളുടെ ഫാമിലിയിലെ സിറ്റുവേഷൻസ് എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള പക്വതയും എനിക്കുണ്ട്. എന്തായാലും എനിക്കും എല്ലാ ദിവസവും പറ്റിയത് കൊണ്ടല്ല, പക്ഷെ ഞാൻ എന്ന വ്യക്തി ആ ഒരു പിന്നെ ഞാൻ അത് ഒരു ചാലഞ്ചായി ഞാൻ ഏറ്റെടുത്തു. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഈ വെയിറ്റ് ലോസ് ജേണീൻ്റെ സമയത്ത് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരുപാട് പ്രോബ്ലംസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഞാൻ പഠിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞു ക്ഷമ, അതുപോലെ തന്നെ ഭക്ഷണത്തോടുള്ള ആർത്തി, അങ്ങനെ പല കാര്യങ്ങളും എൻ്റെ ലൈഫിൽ ഞാൻ പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നല്ലതായാലും ചീത്തയായാലും എപ്രീസിയേഷൻ എന്നൊരു വാക്കിന് ഭയങ്കര വലിയ അർത്ഥം തന്നെയുണ്ട്. ഇപ്പം നമ്മൾ പലരും, ഓ ഞാനിപ്പോൾ എന്തിനാ അവളെ തടി പറഞ്ഞ കാര്യമൊക്കെ, ഞാനെന്തിനാ ഇപ്പോൾ അവളെ മുന്നിൽ കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, അങ്ങനെ വിചാരിക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം. ഞാനടക്കം ആയിരുന്നു. പക്ഷേ ഇപ്പം ഞാനിപ്പം എൻ്റെ മക്കളായാലും എൻ്റെ പാരൻസ് ആയാലും നല്ലത് ചെയ്തായാലും തെറ്റ് കണ്ടു കഴിഞ്ഞാലും ഓക്കെ ഇന്ന് നീ ഇത്ര പോലെ ചെയ്ത് വെരി ഗുഡ്, ആ ഒരു എപ്രിസിയേഷനാണ്. അത് ഒരു സെൽഫായിട്ട് നമ്മൾ കൊടുക്കാൻ പഠിക്കണം. ഇപ്പം നിങ്ങൾ എക്സസൈസ് ചെയ്തു 10 കൗണ്ടേ ആയല്ലോ, സാരമില്ല നാളെ ഞാനത് 20 അങ്ങനെ ഒരു സെൽഫ് എപ്രീസിയേഷൻ കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ തന്നെ നമ്മുടെ ലൈഫിലുണ്ടാവും കേട്ടോ. അപ്പോൾ മറ്റുള്ളവർ ചെയ്യുന്നത് എന്തായാലും അത് നല്ലതായാലും ചീത്തയായാലും തുറന്ന് പറയാനുള്ള ആ ഒരു മനസ്സ് കാണിക്കുക, അതാണ് ലൈഫിലെ ഏറ്റവും വലിയ കാര്യം. കാരണം എന്ന് വെച്ചാൽ പക, ദേഷ്യം, വിദ്വേഷം, കുശുമ്പ്, അസൂയ, ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും ആർക്കും ജീവിതം കൊണ്ട് എവിടെ എത്താൻ പറ്റില്ല. നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, നല്ലത് ചിന്തിക്കുക, എന്നാൽ മാത്രമേ ദൈവം നമുക്ക് ആ ഒരു വിജയത്തിലേക്ക് നമ്മുടെ വഴി തെളിയിക്കുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ലൈഫിൽ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നടക്കുക. നല്ല കാര്യങ്ങൾ നടക്കും, മോശ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളത് കോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. സോറി, നമ്മുടെ ഈ ചാനലിൽ തന്നെ ഞാൻ എനിക്ക് എന്തെങ്കിലും നേടണം അല്ലെങ്കിൽ എനിക്ക് ഇത്ര കാശ് നേടണം എന്ന് കരുതിയതുകൊണ്ട് അല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. കാരണം ഞാൻ കാരണം കുറച്ച് പേർക്കെങ്കിലും അതൊരു ഇൻഫ്ലുവൻസ് ആവുമെങ്കിൽ, കുറച്ച് പേർക്കെങ്കിലും തടി കുറക്കാൻ പറ്റുമെങ്കിൽ എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമാണ് ഞാനിത് ഈ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് അതിൻ്റെ റിസൾട്ട് ദൈവം തരുകയും ചെയ്തു അല്ലേ. കാരണം ഞാൻ പിന്നെ എന്താ മറ്റുള്ളവരുടെ കണ്ടൻറ് കോപ്പി ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരത് കണ്ടിട്ടോ ഒന്നുമല്ല, ഞാൻ സെൽഫ് ടെസ്റ്റ് ചെയ്ത് ഞാൻ സെൽഫ് പരീക്ഷിച്ചിട്ട് ആണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത് തന്നെ. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ മിഞ്ഞാനത്തെ വീഡിയോയിൽ ഞാൻ വ്യൂസ് കുറഞ്ഞ കാര്യം പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോൻ്റെ വ്യൂസ് കുറഞ്ഞ കാര്യമല്ല പറഞ്ഞത്. നിങ്ങൾ എത്രത്തോളം എത്ര പേര് അന്നത്തെ വർക്കൗട്ട് ചെയ്തു എന്നുള്ളത് ആ വ്യൂസ് കാണുമ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുന്നത്. അതാണ് ഞാൻ അപ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും വാശി പിടിക്കുന്നതല്ല. കാരണം ഞാൻ എടുക്കുന്ന എഫേർട്ട് സെയിം ആയിട്ട് നിങ്ങളും എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ വെയിറ്റ് ലോസ് സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും ദിവസത്തെ ഒരു അനുഭവം, അതായത് ഈ 10-20 കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ബ്രേക്ക് പോലും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ പീരീഡ്സ് ആവുന്ന ആൾക്കാർക്ക് 2-3 റെസ്റ്റ് എടുക്കാം. എനിക്കത് കഴിഞ്ഞ മാസം ഫിനിഷ് ആയതുകൊണ്ട് എനിക്ക് ഈ മാസം ടെൻഷനില്ല. ഇനി ടെൻഷൻ ആയാലും ഞാൻ 2-3 റെസ്റ്റ് എടുക്കും, പിന്നെ വീണ്ടും ഞാനത് കണ്ടിന്യൂ ചെയ്യും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കൃത്യമായിട്ടുള്ള രീതി ഞാൻ ഫോളോ ചെയ്തത് കൊണ്ട് എനിക്ക് എൻ്റെ ബോഡിയിൽ നല്ല റിസൾട്ടാണ്. ആ റിസൾട്ട് നിങ്ങൾ പോണോ, ആ റിസൾട്ട് നിങ്ങൾ കാണുമ്പോഴേ ശരിക്കും നിങ്ങൾ എന്താ പറയുക അതിശയിക്കും. അയ്യോ ചേച്ചി അത്ര പോലെ ചെയ്തിട്ട് ചേച്ചി ഇത്രയും റിസൾട്ട് കിട്ടി, നമുക്കും അതുപോലെ ഫോളോ ചെയ്യാമായിരുന്നല്ലോ. ഞാൻ ചിലപ്പം വെയിറ്റ് കുറയണമെന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ടെൻഷൻ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ വെയിറ്റ് ലോസ് ജേണീൻ്റെ സമയത്ത്. എനിക്ക് വെയിറ്റ് കുറയാത്തതിൻ്റെ അല്ല ടെൻഷൻ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളുണ്ട്. കാരണം അത് ചെയ്യണോ ചെയ്യാതിൻ്റെയോ അങ്ങനെയുള്ള ആ ഒരു ഡിലേമയിൽ നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ എനിക്കെന്താണ് ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഒരു കൺഫ്യൂഷൻ. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഒരു കരിയർ ചൂസ് ചെയ്യും. അപ്പോൾ എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ ബോർഡ് എക്സാം വരാൻ പോവാണ്, എൻ്റെ മൂത്തമ്മൻ ബോർഡ് എക്സാം എഴുതാൻ പോവാണ്, അതിൻ്റെ ടെൻഷൻ. ആ രണ്ട് ടെൻഷൻ്റെ ഇടയിലുമാണ് ഞാൻ
സോറി കേട്ടോ, ടെൻഷൻ്റെ ഇടയിലാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാനും നമ്മുടെ വർക്കൗട്ട് ചെയ്യാനൊക്കെ. കാരണം എനിക്കിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഒരു ഡേ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഡിപ്രഷനുമാണ്. ഈശ്വർ, ഞാൻ ഇന്ന് വർക്കൗട്ട് ചെയ്തില്ലല്ലോ, ഒട്ട് ടെൻഷൻ. പക്ഷേ ഇപ്പോഴും ഞാൻ എന്താ എൻ്റെ ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, ആ റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പം നമുക്ക് സ്വയം ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു നിങ്ങളൊരു സെൽഫി എടുത്ത് വെക്കുക, അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ വെയിറ്റ് ലോസ് ജേണി തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ പലരോടും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഒരു ഫോട്ടോ മുഖം കാണിക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അങ്ങനെ അതൊന്ന് എനിക്ക് മെയിലേക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സെൻഡ് ചെയ്യുകയോ ചെയ്യാൻ പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരും അത് ചെയ്തിട്ടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ബുക്ക് പുറത്തോടല്ല പൊന്നു. നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഒന്നോ രണ്ടോ പേര് കാണും, നമ്മളെ കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. ഈ ഒരുപാട് പേരിൽ നമ്മൾ നല്ലത് ചെയ്താലും ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ നമ്മളോട് അത് പറയില്ല. അപ്പോൾ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരായാലും നമ്മുടെ കൂടെ നിൽക്കുന്നവരായാലും ആരും അത് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ ഫീലിങ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം അല്ലേ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരാഴ്ചയും കൂടി, അതായത് ഇന്നിപ്പം ഇവിടെ മൺഡേ ആണ്, ഇന്നിപ്പോൾ ഇവിടെ മൺഡേ ആണ്. അപ്പം ഇന്നും കൂടി നെക്സ്റ്റ് വീക്ക് 28th വരെ നമ്മൾ ഫോളോ ചെയ്യുന്നത് 24 തന്നെയാണ്. അത് ആർക്കും എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കുക, അതായത് ഉച്ചയ്ക്കൊക്കെ ഇപ്പോൾ നമ്മൾ 2 o'clock നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഓട്സ് കഞ്ഞിയും പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതും കഴിക്കാം, വയറ് ഫില്ലിംഗ് ആണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവരും കാണുക, സെയിം വർക്കൗട്ട് നല്ല രീതിയിൽ ചെയ്യുക. പിന്നെന്താ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ ഇനി ഇവിടെ നിന്ന് ഇരുന്നാൽ ശരിയാവില്ല, അത് ബുക്കെല്ലാം പിടിച്ച് പുറത്തിടുകയാണ്. അവിടെ കേട്ടൻ്റെ ബുക്കാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ ബൈ. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ രാവിലെ ഇളം ചൂട് വെള്ളം കുടിച്ചിട്ട് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ലെമൺസ് യൂസ് ചെയ്ത് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് പോലും ഞാൻ കാണിച്ചാൽ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കാം. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഗോതമ്പൊട്ടും ചെറുപയറും അല്പം ചായയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ അളവ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വളരെ കുറച്ച് പോർഷൻസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മുടെ വർക്കൗട്ടിലേക്ക് നീങ്ങാം. അപ്പോൾ ഇതിന് മുന്നേ വാം അപ്പ് ഞാൻ മുന്നത്തെ വീഡിയോ ഡേറ്റ് എത്തേനിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഫോളോ ചെയ്യുക. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ അത് എത്ര കൗണ്ട് ആയാലും 10 10 കഴിഞ്ഞ് ജസ്റ്റ് ഒരു സെക്കൻഡ് ബ്രേക്ക് എടുക്കുക, വീണ്ടും ഒരു 10 ചെയ്യുക, ഒരു സെക്കൻഡ് ബ്രേക്ക് എടുക്കുക. അല്ലാതെ ഞാനും ഈ ഒരു വെയിറ്റ് ലോസ് ചാലഞ്ച് സമയത്ത് ജേണിയുടെ സമയത്ത് ഞാനും 10 വെച്ചിട്ടാണ് ആദ്യം തുടങ്ങിയത്. കാരണം എനിക്ക് ആവില്ല, അത്രയും കിതപ്പും തടിയും വണ്ണം കൊണ്ട് എനിക്ക് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ബട്ട് ഇപ്പം എല്ലാം ട്രാക്ക് മാറി, നമ്മൾ ട്രാക്കിലേക്ക് വന്ന സമയത്ത് ഇപ്പോൾ ഓടാനും ചാടാനും തുള്ളാനും ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഈ എക്സസൈസൊക്കെ ഒരു 20 അല്ലെങ്കിൽ 30 വെച്ചിട്ട് ഒരു സെറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് സെറ്റ് ഒരു 20 അല്ലെങ്കിൽ 30 വെച്ച് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറ് നന്നായിട്ട് ഒതുക്കി പിടിച്ചിട്ട് വേണം ചെയ്യാൻ. വയറിഞ്ഞ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഒക്കെ വീഡിയോസിൽ. അപ്പോൾ നന്നായിട്ട് കൈയും കാലും ഒക്കെ അനക്കിയിട്ട് തന്നെ ചെയ്യാം, എന്നാൽ മാത്രമേ ആ ഒരു എഫക്റ്റീവ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വർക്കൗട്ട് കഴിഞ്ഞു, ജസ്റ്റ് ഒരു 1 ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ അടുത്ത വർക്കൗട്ടും സ്ക്വാഡ്സ്, ഇതും ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണ, എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു വർക്കൗട്ടാണ്. നല്ല രീതിയിൽ ഫുള്ളായിട്ട് ഡൗൺ ആയിട്ട് തന്നെ ഇരിക്കുക. ഒരു 10 ചെയ്യുമ്പോൾ തന്നെ കാല് വേദന എടുക്കും, എന്നാലും സാരമില്ല, ഒരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും അടുത്ത 10 ചെയ്യുക. നന്നായിട്ട് താഴോട്ടും കൈ രണ്ട് കൈകളും മേലോട്ടും ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ അടിവാരൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ്. അതുപോലെ നമ്മുടെ തുടയുടെ വണ്ണം കുറയ്ക്കാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വർക്കൗട്ട് തന്നെയാണ് ഇത്. എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയാണ്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ, കൗണ്ട് കൂട്ടി കൂട്ടി ഓരോ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പലർക്കും ബാക്ക് പെയിൻ വരാനും അല്ലെങ്കിൽ തൈ നമ്മുടെ തുടകൾ വേദന എടുക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാലും ഇത് 2-3 ദിവസം കൊണ്ട് തന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്കൊരു ഒരു ദിവസം ഒരു 30 വരെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വർക്കൗട്ടും കഴിഞ്ഞു, വീണ്ടും ഞാൻ 1 ബ്രേക്ക് എടുത്തു. പിന്നെയും എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള അടുത്ത എക്സസൈസ് ആണ് കേട്ടോ, ഒന്ന് ജമ്പ് ചെയ്യുക, പിന്നെ 2 എടുത്തിട്ട് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും വരിക. ഒന്നും പറയാനില്ല, കാരണം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ആ തൂങ്ങിയ വയറിൻ്റെ പൊസിഷനൊക്കെ നമുക്ക് ഡയറക്റ്റ്ലി അതൊന്ന് മേലോട്ടാക്കിയെടുക്കാൻ പറ്റും. എത്ര പ്രാവശ്യം ഞാൻ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്ന് എനിക്ക് അറിയില്ല ആ ഒരു ജേണിയുടെ സമയത്ത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യുക, നല്ല രീതിയിൽ ഒരു 10 ആദ്യം ചെയ്യുക, പിന്നെ കുറച്ച് ബ്രേക്ക് എടുക്കുക, വീണ്ടും അടുത്ത 10 ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന എന്താണ്, പ്രാക്ടീസ് മേക്സ് എ മാൻ പെർഫെക്റ്റ് എന്നല്ലേ. പ്രാക്ടീസ് കൊണ്ട് മാത്രമേ നമുക്കിതൊക്കെ ഒരു 20-30 ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഞാനും ഇതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ ഒന്നും പറ്റാത്തൊരവസ്ഥയിൽ നിന്നാണ് ഇന്ന് ഇത്രയെങ്കിലും ആയത്. അപ്പോൾ കുറച്ച് നേരം ബ്രേക്ക് എടുക്കാം.
എല്ലാം ഒറ്റയടിക്ക് ചെയ്ത് നടുവേദനയും കൈവേദനയും കാലുവേദനയും വരുത്താൻ ഞാൻ പറയുന്നില്ല. കണ്ടോ, ഞാൻ ചെയ്തത് കണ്ടില്ലേ? ഒരു 1 സെക്കൻഡ് ബ്രേക്ക് എടുത്തു, വീണ്ടും ആ പവറിലേക്ക് അങ്ങനെ വരിക. ഇത് 10 ചെയ്തേ പറ്റൂ എന്നുള്ള ആ കോൺഫിഡൻസിലേക്ക് നല്ല വരിക. ചില സമയത്ത് ഞാൻ എന്താ പറയുക, ഒരു വാശിയാണ് എനിക്ക്. കാരണം ഈ ഒരു വാശി സമയത്താണ് നമുക്ക് ഒന്നും കൂടി നല്ലോണം ചെയ്യാനുള്ള ആ ഒരു പവർ വരുന്നത്. അപ്പം ഞാൻ പറയുന്നുണ്ട്, പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വാശി ആരോടെങ്കിലും വാശിയും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഈ ഒരു വർക്കൗട്ട് സമയത്ത് നമ്മളത് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് പോകുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വലിച്ചെടുക്കുക. ഒരു ബ്രീത്തിങ് ട്രബിൾ നമുക്ക് വേണ്ട കേട്ടോ. ജസ്റ്റ് വീണ്ടും 1 സെക്കൻഡ് ബ്രേക്ക് എടുക്കുക. 1 സെക്കൻഡ് ബ്രേക്ക് എടുത്തതിന് ശേഷം അടുത്തതും ഇതും ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള, നമ്മുടെ സൈഡ് ഫാറ്റ് ഉണ്ടല്ലോ, സൈഡ് ഫാറ്റ് കുറയാനുള്ള നല്ല ഒരു എക്സസൈസാണ്. എനിക്കൊക്കെ ഭയങ്കര മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 2 സൈഡും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആദ്യം 1 സൈഡ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ 2 സൈഡും തന്നെ ചെയ്യുന്നുണ്ട്. 2 സൈഡിലും 20-20 ശേഷം ചെയ്യുന്നുണ്ട്. അപ്പം ഇത് നല്ല രീതിയിൽ കാല് മേലെ പൊക്കുക. നമ്മുടെ കൈ എവിടെയാണ്, നമ്മുടെ എൽബോ എവിടെയാണ്, ആ സൈഡിൽ നമ്മുടെ കൈ നമ്മുടെ എൽബോയിൽ മുട്ടുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുക. അതിനുശേഷം ഇതും നമ്മുടെ വയറ് കുറയ്ക്കാനുള്ള നല്ല എക്സസൈസാണ്, ലെഗ് റേസ് എന്ന് പറയുന്നതിന്. നല്ല രീതിയിൽ കാല് സ്പീഡായിട്ട് തന്നെ ചെയ്യുക. സ്പീഡായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒന്ന് എഫക്റ്റ് കിട്ടുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്തും നമ്മുടെ ആബ്സ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ വയറൊക്കെ നന്നായിട്ട് ഒതുക്കി പിടിച്ചിട്ട് ചെയ്യുക. അപ്പോഴാണ് കൂടുതലൊന്നും നമുക്കൊന്ന് റിസൾട്ട് കിട്ടുന്നത്. അപ്പം അത് 20 ചെയ്തു, ഇതൊരു 20 ചെയ്തു. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് അത് കഴിഞ്ഞതാ വീണ്ടും ഞാനൊരു 1-2 സെക്കൻഡ് ഞാൻ ബ്രേക്ക് എടുത്തു. വീണ്ടും സെയിം എക്സസൈസ് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോഴെന്താ, വീണ്ടും നല്ലൊരു പവർ തന്നെ നമുക്ക് വരും. ഓക്കെ, കണ്ട എൻ്റെ ആ സൈഡ് ഫാറ്റുകളൊക്കെ കുറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു എഫക്റ്റ് തീർച്ചയായിട്ടും കിട്ടും. കാരണം പ്രാക്ടീസ് പ്രാക്ടീസ് പ്രാക്ടീസ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. 10 കൗണ്ട് ചെയ്യുക, വീണ്ടും 20 ചെയ്യുക, പിന്നെ 30 ചെയ്യുക. ഇങ്ങനെ ഡെയിലി നിങ്ങൾ ആ ഒരു ടൈം കീപ്പപ്പ് ചെയ്താലുണ്ടല്ലോ, ആ ഒരു സ്പിരിറ്റിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും വരാൻ പറ്റും. ഞാൻ ഗ്യാരണ്ടി എപ്പോഴും പറയുന്നത് പോലെ തന്നെ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞു, ഇനി അടുത്ത വർക്കൗട്ടിലേക്ക് ഞാൻ നീങ്ങാണ് കേട്ടോ. എല്ലാത്തിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഒരു 1 സെക്കൻഡ് 2 സെക്കൻഡ് ബ്രേക്ക് എടുക്കുന്നത് പ്രശ്നമൊന്നുമില്ല. ഇതും അതിൻ്റെ ശേഷം ഞാൻ വീണ്ടും ഈ ലെഗ് റേസ് എക്സസൈസ് ചെയ്യുകയാണ്. ഇതും ഞാനൊരു 10 കൗണ്ട് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നല്ല രീതിയിൽ കാലൊക്കെ പൊക്കി കൈയൊക്കെ നന്നായിട്ട് വീശിട്ട് തന്നെ ചെയ്യരുത്. നമ്മുടെ ആം ഫാറ്റ് കുറയ്ക്കാനും ഏറ്റവും നല്ലൊരു വർക്കൗട്ട് തന്നെയാണ്. അപ്പം രണ്ടും നല്ല രീതിയിൽ തന്നെ ചെയ്യാം. വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ആ ഒരു സ്പിരിറ്റും നല്ലൊരു പോസിറ്റിവിറ്റിയും എപ്പോഴും കീപ്പപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് ആ സന്തോഷം കൊണ്ടാണ് ഞാൻ തുള്ളിച്ചാടുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു അപ്രിസിയേഷൻ നമ്മുടെ ലൈഫിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സന്തോഷം തരുന്ന ഏറ്റവും കാര്യങ്ങൾ. ചെറിയ കാര്യമായാലും ശരി, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇതും ഞാൻ ഈ ഒരു വർക്കൗട്ടും ഞാൻ മുന്നേ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. കാലെടുത്ത് വെക്കുക. എത്രത്തോളം നിങ്ങൾക്ക് കാലെടുത്ത് വെക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളുടെ വയറിൻ്റെ ആ ഭാഗത്തുള്ള ഫാറ്റും നിങ്ങളുടെ തൈ ഫാറ്റും ഒക്കെ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഇതും ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ പിന്നെയും 2 കാല്, അതായത് ഓരോ കാല് വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് എടുത്ത് വെക്കുകയാണ്. എത്രത്തോളം മാക്സിമം നിങ്ങൾക്ക് എടുത്ത് വെക്കാൻ പറ്റുമോ അത്രയും മാക്സിമം ഫ്രണ്ടിലേക്ക് തന്നെ എടുത്ത് വെക്കുക. ആദ്യം കുറച്ച് പെയിനൊക്കെ കാണും, ബട്ട് വെൻ അത് യൂസ്ഡ് ടു ആകുമ്പോൾ നമുക്ക് ആ വേദനയൊക്കെ കുറയുന്നതാണ്. അപ്പോൾ നന്നായ രീതിയിൽ എടുത്ത് വെച്ച ശേഷം ഇനി അടുത്ത എക്സസൈസിലേക്ക് ഞാൻ പോവുകയാണ് കേട്ടോ. അടുത്ത വർക്കൗട്ടിലേക്ക് പോവുകയാണ്. ഇതും നമ്മുടെ വയറ് കുറയ്ക്കാനല്ല, അപ്പോൾ ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ല എക്സസൈസാണ്. നല്ല രീതിയിൽ തന്നെ എഴുന്നേറ്റ് ചെയ്യുക. നമ്മുടെ വയറൊക്കെ നല്ല രീതിയിൽ കൊളത്തി പിടിക്കുന്ന പോലെ ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒന്നും മൈൻഡ് ചെയ്യരുത്. ഒരു 10 പ്രാവശ്യം ചെയ്യുക, വീണ്ടും ബ്രേക്ക് എടുക്കുക, വീണ്ടും അടുത്ത 10 പ്രാവശ്യം ചെയ്യുക. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ വേദനയൊക്കെ കുറയും. നല്ല രീതിയിൽ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ ആ ഒരു എഫക്റ്റ് അങ്ങ് വന്നതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം 1 പ്രാവശ്യം ചെയ്ത് പിറ്റേ ദിവസം റെസ്റ്റ് എടുത്തു, വീണ്ടും 2 ദിവസം ചെയ്ത്, വീണ്ടും 1 ആഴ്ച റെസ്റ്റ് എടുത്തു, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു നല്ല റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ ചെയ്യുന്ന സമയത്ത് അത് നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതും നല്ലൊരു എക്സസൈസാണ്. നമ്മുടെ ലോവർ ബെല്ലിയൊക്കെ കുറയാൻ, പ്രസവശേഷം തൂങ്ങിക്കിടക്കുന്ന വയറൊക്കെ കുറയാൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ നല്ല രീതിയിൽ ലെഗ് റേസ് ചെയ്യുക. ഈ ചെയ്യുന്ന സമയത്തൊക്കെ നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നമ്മുടെ വയറൊക്കെ നല്ല രീതിയിൽ ആബ്സ് ഒതുക്കി പിടിക്കുക. എന്നിട്ട് വേണം ഈ ഒരു എക്സസൈസൊക്കെ ചെയ്യാൻ. നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ വയറിനും അടിവയറിനൊക്കെ നല്ലൊരു പെയിൻ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഉണ്ടാകും, നമ്മുടെ ബോഡി അതുമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ബ്രേക്ക് എടുക്കണം തോന്നി, ഒന്ന് ബ്രേക്ക് എടുത്തോളൂ. ഒരു 1 സെക്കൻഡോ 2 സെക്കൻഡോ ഒക്കെ ബ്രേക്ക് എടുത്തോളൂ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബോത്ത് അപ്പർ ബെല്ലി ആൻഡ് ലോവർ ബെല്ലിക്ക് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ഞാൻ 20 കൗണ്ട്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യുക. എത്രത്തോളം നമുക്ക് ആ ഒരു എഫേർട്ട് എടുക്കാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് 2 കാലുകൾക്കും ചെയ്യുക.
അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു സെക്കൻഡ് ബ്രേക്ക് എടുത്ത് വീണ്ടും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. രണ്ട് കാലം നേർക്ക് വെച്ചിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യുക, രണ്ട് കാലും നല്ല രീതിയിൽ ബെൻഡ് ചെയ്യുക. ഇപ്പം ഇതിൻ്റെ മുന്നേ തന്നെ സെയിം എക്സസൈസ് ഞാൻ ഓരോ കാല് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് കാല് വെച്ചിട്ട് ചെയ്യുകയാണ്. ഓരോ കാല് വെച്ച് ചെയ്യുന്നതിനെക്കാട്ടിയും ഏറ്റവും നല്ലത് രണ്ട് കാല് വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ അല്പം ചോറ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വൈകുന്നേരം അപ്പോൾ നമ്മുടെ ലഞ്ച് അവിടെ തീർന്നു. ഇനി വൈകുന്നേരം വിശക്കുന്നവർക്ക് ഗ്രീൻ ടീ കുടിക്കാം, അല്ലെങ്കിൽ കട്ടൻ കാപ്പി എന്ന ഓപ്ഷനിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നാളെ കാണാം.